Hello, hi, dear friends. അങ്ങനെ നമ്മുടെ ഓണം സീരീസ് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വളരെ ഇഷ്ടമായി. നിങ്ങൾക്കത് ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ധൃതിയായിട്ടിരിക്കുകയാണ്. കുറേ ആൾക്കാരൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്, ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക്സ് വന്ന് തുടങ്ങി. അപ്പോൾ ഇനി ഓണനാളിന് അധികം ദിവസമില്ല, തിരുവോണമൊക്കെ ആകാറായി. ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, 4 ഓണമാണല്ലോ എല്ലാവരുടെയും സെലിബ്രേഷൻ. അപ്പോൾ നമ്മുടെ ഓണം സീരീസിന് നമ്മുടെ കൊച്ചടുക്കളയിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ടെറസ് കിച്ചണിലേക്കും വരണം. നമ്മൾ മറന്നു പോകാൻ പാടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്, നിങ്ങളെല്ലാവരും ഒരുപാട് പേര് ചോദിക്കാറുണ്ട് മൈക്രോവേവ് ഓവനിലുള്ള കുക്കിംഗ്, അത് കാണാൻ ആഗ്രഹിക്കുന്ന കുറേ പേരെങ്കിലും ഉണ്ടാകും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ ഒരു മൈക്രോവേവ് പായസം ഉണ്ടാക്കാൻ പോവാണ്. മൈക്രോവേവിൽ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും, സ്പീഡിൽ ചെയ്യാം, ഈസിയാണ്, ടൈം കൺസ്യൂമിങ് വളരെ വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ ഇത് LGയുടെ കൺവെക്ഷൻ മോഡൽ മൈക്രോവേവ് ആണ്. അവരുടെ ഒരു പ്രീമിയം ഒരു പ്രോഡക്റ്റാണ് ഇത്. ഈ എന്താ പറയണ്ടേ, ഇപ്പം നമുക്ക് പറ്റിയതാണ് ഈ ഓണക്കാലത്തേക്കെല്ലാം. ഏറ്റവും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും ഇതിൽ. കുറേ ഫീച്ചേഴ്സ് ഉണ്ട്, അത് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങൾക്കിത് ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പോൾ അടുപ്പില്ല, തീ കത്തിക്കുന്നില്ല, ഒന്നുമില്ല. 15 മിനിറ്റിൽ നമ്മളൊരു പായസം ഉണ്ടാക്കാൻ പോകും. അതായത് സാഗോ പായസം അഥവാ ചവരി പായസം. ഓക്കെ, അപ്പോൾ നമ്മുടെ LG മൈക്രോവേവ് ഓവനിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇവർക്ക് കുറേ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, കുറേ ഫീച്ചേഴ്സ്. അതിൽ ഒന്നാണ് പാല് പാസ്ചറൈസ് ചെയ്യുക എന്നുള്ള കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രവും കൂടി അതിനോടൊപ്പം നമുക്ക് കിട്ടും. പാസ്ചറൈസേഷൻ ഓഫ് മിൽക്ക്. ഇതിപ്പോൾ 1 ലിറ്റർ പാലാണ്. ഓക്കെ, ഇത് നല്ല ഫുൾ ഫാറ്റ് മിൽക്ക്, നല്ല കൊഴുപ്പുള്ള പാല് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ ഈ പാസ്ചറൈസ് ചെയ്യാനുള്ള പാത്രം നോക്കിയേ, സോ ക്യൂട്ട്. ഇനി ഇത് ആക്ച്വലി 2 ലിറ്റർ പാല് വരെ ഒരേ സമയം പാസ്ചറൈസ് ചെയ്യാൻ പറ്റും. ഇതിലിപ്പോൾ 1 ലിറ്ററാണ് നമ്മൾ ഒഴിക്കുന്നത്. 1 ലിറ്റർ എന്ന് പറഞ്ഞാൽ അത് ഈ ഭാഗം വരെ വരുള്ളൂ. കറക്റ്റ് 1 ലിറ്റർ അടയ്ക്കുന്നു. ഇനി നമ്മുടെ പാലിനെ പാസ്ചറൈസ് ചെയ്യാനായിട്ട് മൈക്രോവേവിലേക്ക് മാറ്റാം. ക്ലോസ് ചെയ്യാം. അപ്പോൾ പാല് വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ 0-ലാണ് നിൽക്കുന്നത്. ഇനി കിഡ്സ് എന്നും പാസ്ചറൈസ് മിൽക്ക് എന്നും 2 ഓപ്ഷൻ കാണും. ഇതിൽ നമ്മൾ 6 പ്രാവശ്യം പ്രസ് ചെയ്യണം. 1 2 അങ്ങനെ 2 3 6. ഓക്കെ, 6 ആയി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നോബ് ഒന്ന് തിരിക്കണം. അപ്പോൾ 6.1 എന്നിങ്ങനെ കാണും. ഓക്കെ, എന്നിട്ട് സ്റ്റാർട്ട് പ്രസ് ചെയ്യണം. അപ്പോൾ ഇത് 1 ലിറ്റർ ഓഫ് മിൽക്ക് അകത്തുണ്ടെന്ന് ഇൻഡിക്കേഷൻ വരും. എന്നിട്ട് വൺസ് മോർ സ്റ്റാർട്ട്. അപ്പോൾ ഇത് 25 ഡിഗ്രി സെൽഷ്യസിലാണ് പാസ്ചറൈസ് ചെയ്യുന്നത്. കറക്റ്റ് അത് ടൈമറാണ്. കറക്റ്റായിട്ട് 7 മിനിറ്റ്സ് ആണ്. നമ്മളിങ്ങനെ പാസ്ചറൈസേഷന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മോണിറ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കതവിടെ വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകും. അതാണ് മറ്റൊരു പ്രത്യേകത. അങ്ങനെ ബാക്ടീരിയ ഫ്രീ ആയിട്ട് നമ്മുടെ പാല് കിട്ടും. നോക്കേണ്ട ആവശ്യമില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ കാര്യം എന്ന് പറയുന്നത്, നോക്കിക്കോളൂ, അതായത് ചവരി. ഇത് 1 കപ്പ് ചവരി ഉണ്ട്. ഇത് ഞാൻ വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടു. ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുതിരാനിട്ടതാണ്. ചവരി കറക്റ്റ് ഒരു മണിക്കൂറോ 1.5 മണിക്കൂറോ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നല്ലതായിട്ടിങ്ങനെ കുതിർന്നിരിക്കും. ഇതിപ്പോൾ 1 കപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ചവരി അടിച്ച് മാറ്റിയല്ലോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ചവരിയെ കുറച്ച് നെയ്യിലൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റണം. ഓക്കെ, അപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കാം. അതിനകത്തേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നെയ്യെല്ലാം ഇനിയിപ്പോൾ ഉരുകുമ്പോൾ കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുകയും ചെയ്യും. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വയ്ക്കാം. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ LG മൈക്രോവേവിനകത്തേക്ക് പോകാൻ പോകുന്നത് ഈ കാര്യമാണ്. ഇതിനെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നു, വഴറ്റിയെടുക്കുന്നു. ഓക്കെ, ദി എൻഡ്. ഓക്കെ, സന്തോഷം. ഇനി നമ്മൾ തുറന്നു കഴിയുമ്പോൾ നോക്കിക്കോളൂ, നല്ല ചൂടാണ് അകത്ത്. ഓക്കെ, തുറന്നിട്ട് നമ്മൾ പുറത്തേക്ക് എടുക്കുന്നു. അപ്പോൾ പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള പാല്, ബാക്ടീരിയ ഫ്രീ മിൽക്ക് ഈസ് റെഡി. ഇവിടെ സൈഡിലിരിക്കട്ടെ. ഇനി ഞാൻ നെയ്യിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചവരി ഇതിനകത്തേക്ക് കയറ്റുന്നു. ഇനി മൈക്രോവേവ് കുക്കിങ്ങിലേക്കാണ് നമ്മൾ പോണത്. ഓക്കെ, കുക്ക് മോഡ് വയ്ക്കുമ്പോൾ 900 വാട്ട്സ് എന്ന് വരും. അത് കഴിഞ്ഞ് സ്റ്റാർട്ടിലൊന്ന് പ്രസ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് നോബൊന്ന് തിരിക്കണം. അപ്പോൾ ഇത് 1 മിനിറ്റായിട്ട്, ദിസ് ഈസ് 1 മിനിറ്റ്. ഓക്കെ, വീണ്ടും പ്രസ് ചെയ്യണം. അപ്പോൾ 1 മിനിറ്റിൻ്റെ കുക്കിംഗ് നടക്കും. ഓക്കെ, 1 മിനിറ്റ് കഴിഞ്ഞു. ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്റ്റോപ്പായി. 1 മിനിറ്റ് കൊണ്ട് ചെറുതായിട്ട് ചൂടായിട്ടേ ഉള്ളൂ, ആയിട്ടില്ല. അപ്പോൾ 1 മിനിറ്റിൻ്റെ വഴറ്റൽ കഴിഞ്ഞു.
പക്ഷേ ഹാഫ് വേ പോലും ആയിട്ടില്ല, ചൂടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ 1 മിനിറ്റ് കൂടി വയ്ക്കുന്നു. ഓക്കെ, ടൈമർ സെറ്റ് ചെയ്താൽ മതി. ഓൾറെഡി സ്റ്റാർട്ടായി കിടക്കുകയാണ്, കുക്ക് മോഡിൽ തന്നെയാണ് മൈക്രോ. പിന്നെ 1 മിനിറ്റ്, കറക്റ്റ് 1 മിനിറ്റ്. അപ്പോൾ ടോട്ടൽ 2 മിനിറ്റ് ആകും. എന്നിട്ട് സ്റ്റാർട്ടിൽ പ്രസ് ചെയ്യാം. ഓക്കെ, ഇളക്കി കൊടുക്കാം. ദേ ചൗരി ചെറുതായിട്ട് ഇങ്ങനെ വെന്തോടങ്ങിയിട്ടുണ്ട്. ഇത് കുക്കിംഗ് പ്രോസസ്സും കൂടി ഇതിൻ്റെ കൂടെ നടക്കണം. ഈ വഴറ്റൽ എന്ന് പറയുമ്പോൾ അതിലൊരു കുക്കിങ്ങും കൂടിയാണ് നടക്കുന്നത്. നെയ്യിൽ കിടന്നിട്ടൊന്ന് വേഗമാണ് ആക്ച്വലി. അപ്പോൾ നമ്മളൊരു വീണ്ടും ഒരു 1 മിനിറ്റ് ആണ് വെച്ചത്. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ 2 മിനിറ്റ്സ് ആണ് ആയിരിക്കും. ഇനി അടുത്ത പ്രോസസ്സിലേക്ക് കടന്നാലോ? ഓക്കെ, ഇനി കുറച്ചുകൂടി വലിയൊരു ബൗൾ എടുക്കുന്നു. അപ്പോൾ ഇതിലേക്ക് ആദ്യം എന്താ ചെയ്യുന്നത്? ചൗരി തന്നെ ഇടാം. ചൗരി ആക്ച്വലി ഒരു ഹാഫ് അല്ല, ഏതാണ്ട് ഒരു 3/4 ഭാഗത്തോളം വെന്തു എന്ന് തന്നെ പറയാം. നോക്കിയേ, കണ്ടോ, ഏതാണ്ട് വെന്തതുപോലെ ആയില്ലേ. ഈ 2 മിനിറ്റ് കൊണ്ട് തന്നെ ഏകദേശം ഇത്രയും കുതിർത്ത ചൗരി. പാസ്ചറൈസ്ഡ് മിൽക്ക് അഥവാ അണുവിമുക്തമാക്കിയ പാല്. നല്ല ചൂട്, ഞാൻ തുറന്നിട്ടേ ഇല്ല. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പാട കിട്ടിയിട്ടുണ്ടാകും. പാട വേണ്ട എന്നുള്ളവർ അരിച്ചൊഴിക്കുക. എനിക്ക് പാട താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ അരിച്ചൊഴിക്കും. ഓക്കെ, പാലൊഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഏകദേശം ഒരു 8 ടേബിൾ സ്പൂൺ പഞ്ചസാര. മധുരത്തിനനുസരിച്ചിട്ട് 8 മുതൽ 10 ടേബിൾ സ്പൂൺ വരെ ആകാം. അപ്പോൾ പഞ്ചസാരയുടെ അളവ് കണ്ടല്ലോ. എന്തായാലും മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. പിന്നെ ഇതിൽ വേണമെങ്കിൽ കുങ്കുമപ്പൂവും കൂടി ചേർക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പായസം നല്ല ഒരു ലൈറ്റ് യെല്ലോ ക്രീം കളറിൽ വരും. അത് അങ്ങനെ ചെയ്യാം. ഇനി കുങ്കുമപ്പൂ ഇല്ലെങ്കിൽ ഒരല്പം ടർമറിക് പൗഡർ, അതായത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്താലും മതി, ആ ഒരു മഞ്ഞ കളർ കിട്ടും. പക്ഷെ ഞാൻ ആ കളറല്ല ചേർക്കുന്നത്. ഞാൻ മറ്റൊരു നാച്ചുറൽ കളർ ചേർക്കാൻ പോവാണ്. നമ്മളിതൊരു പിങ്ക് പായസമാക്കാൻ പോകണം. അതിനെന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇത് ഇച്ചിരി ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. ബീട്രൂട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഞാൻ കൈ കൊണ്ട് പിഴിഞ്ഞെടുത്തതാണിത്. ഇതിൽ നിന്നും ആവശ്യാനുസരണം നമ്മൾ ചേർക്കും. ഓക്കെ, നമ്മുടെ പായസത്തിൻ്റെ ലെവൽ തന്നെ മാറുന്ന നോക്കിക്കോളൂ. ഇതിപ്പോൾ 1 ടീസ്പൂൺ ഒഴിച്ചു. എത്ര പിങ്ക് ആകണം അതനുസരിച്ചിട്ട്. എങ്ങനെയുണ്ട് കളറ്? ഒരു ലൈറ്റ് ബേബി പിങ്ക്. അപ്പോൾ ടോട്ടൽ 1 ടേബിൾ സ്പൂൺ ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് മൈക്രോവേവിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ ഇനി LG മൈക്രോവേവ് ഓവൻ്റെ അകത്തേക്ക് മാറ്റുന്നു. എന്നിട്ട് മൈക്രോ കുക്കിംഗ് തന്നെയാണ് നടത്താൻ പോകുന്നത്. ഒരു ടൈമർ ആദ്യം ഒരു 10 മിനിറ്റ് കൊടുക്കാം. അപ്പോൾ വീണ്ടും കുക്ക് മോഡ്, ഓൾറെഡി കുക്ക് മോഡിലാണ് കിടക്കുന്നത്, 0-ലാണ്. അപ്പോൾ ഇനി ടൈമർ മാത്രം വെച്ചാൽ മതി. നമ്മുടെ നോബ് റൈറ്റ് സൈഡിലേക്ക് ടേൺ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. 1 മിനിറ്റ്, 2 മിനിറ്റ്, ഇങ്ങനെ 10 മിനിറ്റ്സ് ആകുന്നവരെ ഇങ്ങനെ 10. ഓക്കെ, 10 മിനിറ്റ്സ് 10 ആകുന്നവരെ ഞാനിങ്ങനെ ടേൺ ചെയ്തുകൊണ്ടേയിരുന്നു. ഇനി നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി അങ്ങോട്ട് നോക്കുകയോ വേണ്ട. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻ ബിറ്റ്വീൻ നമുക്ക് ഇളക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഓഫ് ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. ജസ്റ്റ് അടപ്പ് ഏത് നിമിഷം വേണേൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കാണിച്ചു തരാം. അതിങ്ങനെ വർക്ക് നടക്കുമ്പോൾ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാം, പുറത്തേക്ക് എടുക്കാം, അത് ഇളക്കി കൊടുക്കാം, എന്നിട്ട് വീണ്ടും അടയ്ക്കാം, എന്നിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് പ്രസ് ചെയ്താൽ മതി. ഓക്കെ, അത്രയും യൂസർ ഫ്രണ്ട്ലിയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് തോന്നുന്നു പല കമ്പനീസിൻ്റെ പല ബ്രാൻഡ്സിലെയും മൈക്രോവേവും OTG ഒക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് LGയുടെ ഈ ഒരു മോഡൽ വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് വളരെ ഈസിയാണ് പഠിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ മൈക്രോ കുക്കിംഗ് ആണ്, അതിൻ്റെ എല്ലാ വശങ്ങളും ഈസിയാണ്, ആർക്ക് വേണമെങ്കിലും ഹാൻഡിൽ ചെയ്യാം. പിന്നെ രണ്ടാമത് ഗ്രിൽ മോഡുണ്ട്. അത് കഴിഞ്ഞിട്ട് കൺവെക്ഷൻ മോഡാണ് നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ഈ മൈക്രോ മോഡിലും, ദാറ്റ് ഈസ് മൈക്രോ കുക്കിങ്ങിലും നമ്മൾ കേക്ക് ബേക്ക് ചെയ്തിട്ടുണ്ട്, ഓർമ്മയില്ലേ? ആ ഒരു എനർജിയിൽ മൈക്രോ ഓവൻ, ആ ഒരു മൈക്രോ കുക്കിങ്ങിൽ തന്നെ നമ്മൾ ചോക്ലേറ്റ് കേക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആകുമ്പോൾ ഒരു 4 മിനിറ്റ് 5 മിനിറ്റ് 5 മിനിറ്റ്സിൽ തന്നെ കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. കൺവെക്ഷൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സമയം എടുക്കും, 15-20 മിനിറ്റ്സ് എല്ലാം എടുക്കും. അപ്പോൾ അതിനെല്ലാം കറക്റ്റായിട്ട്, പിന്നെ ഇവർക്ക് കുറച്ച് പുസ്തകങ്ങളൊക്കെ ഉണ്ട് ഇതിനോടൊപ്പം തന്നെ കിട്ടും. കുറേ നല്ല റെസിപ്പി ബുക്കും ഒക്കെ ഉണ്ട്, ധാരാളം റെസിപ്പി മാനുവൽ, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ചാർക്കോൾ ലൈറ്റിംഗ് ഹീറ്ററാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്, ചാർക്കോൾ ലൈറ്റിംഗ് ഹീറ്റർ. അപ്പോൾ അത് ഭയങ്കര ഒരു ചാർക്കോളിൻ്റെ ഒരു ഒത്തൻറ്റിക് ഫ്ലേവർ എല്ലാം കിട്ടും. ഓക്കെ, ഈ ഗ്രില്ലൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര നല്ല ഹെൽത്തി റെസിപ്പീസ് ഉണ്ട്. പിന്നെന്താണ്, ഇത് വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഇതിനകത്ത് 12 മിനിറ്റിൻ്റെ ഒരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. ദാറ്റ് ഈസ് നെയ്യ് ഉണ്ടാക്കാനായിട്ട്. മലായി ഇല്ലേ, നമ്മൾ പാലിൻ്റെ ക്രീം,
പാടാണ്, ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് വെക്കുമല്ലോ ഫ്രിഡ്ജിനകത്ത്. അത് സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് വെണ്ണയാക്കി നെയ്യാക്കി അങ്ങനെയൊക്കെയല്ലേ എടുക്കുന്നത്. ഇതിനകത്ത് ആ ഒരു മലായി വെച്ചിട്ട് ആ ഓപ്ഷൻ, ഇതിൽ ഗീ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ തന്നെ ഉണ്ട്, അതിൽ പ്രസ് ചെയ്താൽ 12 minutes ആണ്. അത് കഴിയുമ്പോൾ ശരിക്കും മലായി രണ്ടായിട്ടിങ്ങനെ സ്പ്ലിറ്റായി നെയ്യ് സെപ്പറേറ്റ് ചെയ്ത് വരും. അപ്പം പിന്നെ അരിച്ചെടുത്താൽ മതി. അങ്ങനെ ഒരു എളുപ്പ പരിപാടിയുണ്ട് ഇതിനകത്ത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്, ഒത്തിരി ഓപ്ഷൻസ്. ഇന്ത്യൻ റോട്ടി ബാസ്ക്കറ്റ് ധാരാളം. ഓക്കെ, പിന്നെ ഇഷ്ടം പോലെ നല്ലൊരു 30 ഹാർട്ട് ഫ്രണ്ട്ലി റെസിപ്പി ഉൾക്കൊള്ളുന്നൊരു പുസ്തകമുണ്ട്, വെരി ഹെൽത്തി ഈറ്റിങ്ങിന് പറ്റിയ കാര്യങ്ങൾ. ഓക്കെ, ഹെൽത്തി റെസിപ്പീസ് കൊള്ളാം പരിപാടി. Friendly recipes certified by Heart Care Foundation. These recipes will not only take good care of your heart, but taste buds too. ടേസ്റ്റിയാണ്. ഗോ ഹെഡ് ആൻഡ് ഈറ്റ് സ്മാർട്ട് വിത്ത് LG മൈക്രോവേവ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്ഷണം ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ് ഇതിൽ ചെയ്താൽ. സോ നല്ല മൈക്രോവേവ്, മൈക്രോ കുക്കിങ്ങും ഓവൻ്റേതായ കൺവെക്ഷനും എല്ലാം കൂടി ചേർന്ന്, ഗ്രില്ലും എല്ലാം ഉണ്ട്. ചാർക്കോൾ ഹീറ്റിങ്ങാണ്, അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചാർക്കോൾ ഫ്ലേവർ കിട്ടുന്നത്. അപ്പോൾ ഇത് 10 മിനിറ്റ് എന്ത് പെട്ടെന്നാകുമെന്ന് അറിയുമോ? 10 minutes. ആ 10 minutes കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം, എന്നിട്ടൊന്ന് സ്റ്റാർ ചെയ്യാം. അപ്പോൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ചൗരി ഓൾമോസ്റ്റ് കുക്ക്ഡാണ് ഓൾറെഡി. ഇനി 10 സെക്കൻഡേ ഉള്ളൂ നമ്മുടെ 10 മിനിറ്റ് കംപ്ലീറ്റ് ആകാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എടുക്കാം. ഓക്കെ, ദി എൻഡ് നോക്കട്ടെ. ഇത് ഹാൻഡിൽ ചെയ്യുന്ന വളരെ വളരെ സൂക്ഷിച്ച് ചെയ്യാം. ആഹാ, നല്ല പിങ്കി പിങ്ക് നമ്മുടെ പായസം. സോ ബ്യൂട്ടിഫുൾ. പാലത് ഇവിടം വരെ പൊങ്ങി വന്നിട്ടുണ്ട്, പക്ഷെ അത് സ്പിൽ ഓവർ ആയിട്ടില്ല. പാത്രത്തിൻ്റെ ഒരു 3/4 ഭാഗത്തിന് അടുത്ത് വരെ പാലായാലും കുഴപ്പമില്ല. ഞാനിതിൻ്റെ മധുരം നോക്കി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് അധികം മധുരമില്ല, ആവശ്യത്തിനുള്ള മധുരമേ ഉള്ളൂ. ഞാനൊരു മധുരപ്രിയ ആയതുകൊണ്ട് ഞാൻ വിചാരിക്കണം ഞാൻ കുറച്ചുകൂടി മധുരം ഇടാം. ഓക്കെ, അപ്പോൾ 2 ടേബിൾ സ്പൂൺ കൂടി ഇടുന്നു. അപ്പോൾ 10 ടേബിൾ സ്പൂണായി. നമ്മുടെ ചവരി പായസം 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇറ്റ്സ് ഓൾമോസ്റ്റ് കുക്ക്ഡ്. ആ ചൗരിയൊക്കെ ഏതാണ്ടൊക്കെ വെന്ത് കഴിഞ്ഞു കേട്ടോ, നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. പാലൊക്കെ പക്ഷേ ഇച്ചിരി ലൂസാണ്. അപ്പോൾ കൺസിസ്റ്റൻസി ഒന്നുകൂടി ഒന്ന് കുറുകാനും ചൗരി ഇച്ചിരി കൂടെ ഒന്ന് വേകാനായിട്ട് വീണ്ടും ഒരു 5 minutes കൂടി നമുക്ക് കൊടുക്കാം അല്ലേ. അപ്പോൾ ഇനി ഒരു 5 മിനിറ്റും കൂടി മൈക്രോ കുക്കിംഗ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ വീണ്ടും ടൈമർ സെറ്റ് ചെയ്യുന്നു. ദാറ്റ് ഈസ് 5 more minutes. ഓക്കെ, 5 minutes കൂടി സെറ്റ് ചെയ്തു. ഇനി ഒരു സ്റ്റാർട്ട്. ഇനി സെക്കൻഡ്സ് ഉള്ളി 1 second കഴിഞ്ഞു. നല്ല മ്യൂസിക്. ഓക്കെ, അങ്ങനെ 15 minutes കൊണ്ട് ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഗുണം എന്താ വെച്ചാൽ ഇത് ഇരുന്ന് കുറുകും. ഇച്ചിരി ലൂസായിട്ട് നിങ്ങൾക്ക് തോന്നിയാൽ പോലും ചൗരിയാണ്, ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കുറുകി വരും. അപ്പോൾ കറക്റ്റ് പാകമായിരിക്കും. ഇനിയാണ് നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും. അതിനാദ്യം പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ്, ഏകദേശം 1 ടേബിൾ സ്പൂൺ നെയ്യ്. ആദ്യം നെയ്യ് ഒന്ന് ചൂടാക്കണം. ഓക്കെ, നമുക്ക് മൈക്രോവേവിലേക്ക് വയ്ക്കാം. ഇറ്റ്സ് 1 minute. ചൂടായി കഴിഞ്ഞു. ഇനി ഇതിലേക്കാണ് അണ്ടിപ്പരിപ്പ്. ആദ്യം അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ടിട്ട് ഒരു 40 seconds കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പിൻ്റെ കളറൊക്കെ ചെറുതായി മാറി തുടങ്ങി. ഇനി ഇതിനകത്തേക്ക് കിസ്മിസും കൂടി ചേർക്കാം. ഇനി വീണ്ടും ഒരു 40 seconds കൊടുക്കാം. അതൊരു 30 കൊടുക്കാം. പാകത്തിന് ഫ്രൈഡ് ആയിട്ടുണ്ട്, മതി. ലാസ്റ്റ് ഒരു കാര്യം കൂടി ചേർക്കാം. നമ്മുടെ ഏലക്ക പൊടിച്ചത് ഒരു 1/2 ടീസ്പൂൺ. ആഹാ, എന്താവണം. ഇപ്പോഴാണ് ഒരു പായസത്തിൻ്റെ മണമൊക്കെ വന്നു തുടങ്ങിയത്. സോ നൈസ്. എന്ത് ഭംഗിയല്ലേ കാണാൻ, ബേബി പിങ്ക് കളർ. അപ്പോൾ കാര്യമായിട്ട് തന്നെ ഇട്ടോളൂ നമ്മുടെ ബീട്രൂട്ടിൻ്റെ ചാറ് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച്. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ ഇട്ടു, നിങ്ങൾക്ക് 1.5 ടേബിൾ സ്പൂൺ ആണെങ്കിലും കുഴപ്പമില്ല. ഇനി സെർവിങ് പാത്രത്തിലേക്ക് മാറ്റും. അപ്പോൾ കൺസിസ്റ്റൻസി നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് ലൂസാണെന്ന് തോന്നിയാൽ പോലും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഇത് ചൗരിയാണ്, ഇരിക്കും തോറും അത് കുറുകിക്കൊണ്ടേയിരിക്കും. ചൗരി പായസത്തിൻ്റെ നിറവും ആഹാ എന്താ ഭംഗി. മുത്തുമണികൾ കിടക്കുന്നു നോക്കി. ഇതിൻ്റെ മുകളിലായിട്ട് നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യോടുകൂടി ഇടും.
ആൽമണ്ട്സ് ഒക്കെ വേണമെങ്കിലും ഇടാം കേട്ടോ. ബദാമും പിസ്ത എല്ലാം ചെറുതായിട്ട് മുറുക്കിയിട്ടാലും വളരെ വളരെ നല്ലതായിരിക്കും. ഓക്കെ, ബ്യൂട്ടിഫുൾ പായസം. അപ്പോൾ നമ്മുടെ പായസം റെഡി. പായസമൊക്കെ ഞാനൊന്ന് ഇളക്കി സെറ്റാക്കി. പിന്നെ ഒരു കാര്യം കൂടി ചെയ്യണം. ഇതിന് നല്ല സൂപ്പർ കോമ്പിനേഷൻ ഞാൻ പറയട്ടെ. ഇതിൻ്റെ കൂടെ പപ്പടം, നമ്മുടെ പപ്പടം കൂട്ടി കഴിച്ചാൽ ഗംഭീരമായിരിക്കും. സാധാരണ ഈ അടപ്രഥമനിൽ പപ്പടവും പഴമൊക്കെ ചേർത്ത് കഴിക്കില്ല, അതുപോലെ. അപ്പോൾ പപ്പടം കാച്ചി കഴിക്കാം, അല്ലെങ്കിൽ മൈക്രോവേവിൽ ഇരിക്കുന്നത് ചുട്ടെടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി അല്ലേ. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ളൊരു പാത്രവും കൂടി ഇതിൻ്റെ കൂടെ കിട്ടും. ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. ഓക്കെ, 2 പപ്പടം വയ്ക്കാം. എന്നിട്ട് ഇപ്പോൾ കുക്ക് മോഡിൽ തന്നെയാണ് കിടക്കുന്നത്, മൈക്രോ കുക്കിങ്ങിൽ. ഇനി ടൈമർ, ഇതിന് 3 മിനിറ്റാണ് വേണ്ടത്. 3 മിനിറ്റ്സ്. ഒരു 1.5 മിനിറ്റ് ആകുമ്പോൾ നമ്മൾ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് തിരിച്ചിടുകയും വേണം. ഓക്കെ, റെഡി. നല്ല കരികരിപ്പ് ചുട്ട പപ്പടം പുള്ളി വന്നിട്ടുണ്ട്. നൈസ്. അപ്പോൾ ചുട്ട പപ്പടവും ചവരി പായസവും ഒരു അടാറ് കോമ്പിനേഷൻ. എങ്ങനെയുണ്ട്? കുറച്ച് ടേസ്റ്റി അല്ലേ? പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ. തൂഷനിലയിലേക്ക് ഇങ്ങനെ ഒഴിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാകും? അടിപൊളിയായിരിക്കും. നമ്മുടെ പിങ്കി കളറിലെ പായസം, അതിൻ്റെ മധുരത്തിലേക്ക് നമ്മുടെ പപ്പടത്തിൻ്റെ കുറച്ചൊരു ഉപ്പ് രസം. സോ നൈസ്. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? ഇങ്ങനെ അത്യാവശ്യം ചെറിയ ചൂടുണ്ട്, ഇങ്ങനെ മിക്സ് ചെയ്യുക, എന്നിട്ട് കഴിക്കാം. മധുരമുള്ളൊരു കാര്യത്തിൽ ഒരല്പം ഉപ്പ് ചേർന്ന് കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റ് അറിയാം? സൂപ്പർ കോമ്പിനേഷനാണ് പപ്പടവും പായസം. പപ്പടത്തിനെല്ലാം പൊടിച്ച് പഴവും കൂടി വേണമെങ്കിലും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. അടപ്രഥമനൊക്കെ കഴിക്കുന്ന പോലെ വേണമെങ്കിൽ ഒരു പഴവും ഈ പപ്പടവും നമ്മുടെ ചവരി പായസവും. രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഇത് ആ മധുരത്തിനെ ഇങ്ങനെ ഇടയ്ക്കൊരു ഉപ്പ് രസം. എക്സലൻറ്റ്. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. ഓക്കെ, ഇത് കഴിച്ചിട്ട് തിരിച്ചു വരാം. അങ്ങനെ പായസം എല്ലാം കഴിച്ച് ഞാൻ ഹാപ്പി. എന്ത് നല്ല കോമ്പിനേഷൻ അറിയാമോ? നമ്മുടെ ചവരി പായസം, നല്ല പിങ്ക് പായസവും ചുട്ട പപ്പടവും. പഴവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഗെയിമായിരുന്നു തന്നെ. പഴമില്ല. എന്തായാലും നിങ്ങൾക്കൊരു ഓപ്ഷനാണ് ഈ ഒരു പായസം. അപ്പോൾ ഈസി ആയിട്ട് എനിക്കിത് ഫാസ്റ്റായിട്ട് ഒരു 15 to 20 മിനിറ്റ്സ് എന്ന് പറയാം, എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ ടോട്ടലായിട്ട് എടുത്തത്. ഓക്കെ, എന്തായാലും ഇത്ര ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പായസം ഈ ഓണത്തിന് തയ്യാറാക്കി കാണിക്കാൻ സാധിച്ചതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് തന്നെ വിചാരിക്കട്ടെ. അതിന് താങ്ക്സ് ടു LG മൈക്രോവേവ്. ഇവരുടെ ഫീച്ചേഴ്സിനെ കുറിച്ച് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്, അത് പ്രധാനമാണ്. ഞാൻ ഒരുപാടെണ്ണം ഉപയോഗിച്ചിട്ടുണ്ട്. എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഏത് വാങ്ങണം. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാനും നമുക്ക് എപ്പോഴും വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും പറ്റുന്നതാണ് എപ്പോഴും നല്ലതായിട്ടുള്ള മൈക്രോവേവ്. ഇതിന് ഞാൻ നല്ല മാർക്ക് കൊടുക്കുന്നു. ഓക്കെ, ഇത് നമുക്ക് അഡ്വൈസബിളാണ്. പിന്നെ ഇതിന് വേറെ കുറേ കാര്യങ്ങളുണ്ട്, ഫീച്ചേഴ്സ്. ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ചാർക്കോൾ ലൈറ്റിംഗ് ഹീറ്റർ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇതിനകത്ത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചാർക്കോൾ ലൈറ്റിംഗ് ഹീറ്ററിന് 10 years വാറൻറ്റി ഉണ്ട്. പിന്നെ 999 rupees ഫ്രീ ബൗൾ സെറ്റ് കിട്ടും കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള. പിന്നെ ഹാർട്ട് ഫ്രണ്ട്ലി റെസിപ്പീസ് 30 എണ്ണം അടങ്ങിയിരിക്കുന്നു. ഒരു റെസിപ്പി ബുക്ക് അല്ലാണ്ട് ഒരു റെസിപ്പി ബുക്കുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ ഗുണമാണ്. അപ്പോൾ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കും. ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. ഈ ഓണത്തിന് ഞാൻ ഒരുപാട് പായസങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്യുക. ഇതും ഒരു നല്ല ഓപ്ഷനാണ്. ഇലയിൽ അങ്ങോട്ട് വിളമ്പുമ്പോഴേ ഒരു പിങ്ക് കളറിലെ പായസം, അങ്ങനെ മുത്തുമണികൾ പോലെ നമ്മുടെ ചൗരിയൊക്കെ കിടക്കുമ്പോൾ എന്താ രസം എന്നറിയാം. അതിൻ്റെ കൂടെ പപ്പടവും പഴവും ഒക്കെ ചേർത്ത് കഴിച്ചല്ലോ. അപ്പോൾ ഞാനൊരു അഡാർ കോമ്പിനേഷൻ പറഞ്ഞിട്ടുണ്ട്, ചൗരി പായസം വിത്ത് ചുട്ട പപ്പടം. അപ്പോൾ താങ്ക് യു സോ മച്ച്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ വേണ്ടത്? നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് വരിക, കാര്യങ്ങളൊക്കെ പറയുക. സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ താങ്ക് യു സോ മച്ച്. താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് കീപ്പ് ഓൺ വാച്ചിങ് ലക്ഷ്മി നായർ വ്ളോഗ്സ്.